എല്ലാരും ഒന്ന് കരുതിയിരുന്നോ, പുതിയ ജി എം ചാർജ് എടുക്കുന്നതേ പലർക്കും തലവേദനയാവും. അതിനുവേണ്ടി തന്നെയാ അമ്മ ഇത്ര പെട്ടെന്ന് ഒരാളെ നിയമിച്ചിരിക്കുന്നത്. പുതിയ മേഡം അടിപൊളിയാണല്ലോ. വൃത്തികെട്ട കണ്ണോടെ നോക്കണ്ട, പണി പോകും. ഓ, ഇതാണ് കമ്പനിയുടെ പുതിയ ജി എം യാമിനി മാഡം. വെൽക്കം മാഡം. താങ്ക് യു. ഇതാണ് മാനേജർ കുറുപ്പ് സാർ. ഹലോ. ഹായ്. വരൂ മാഡം. എല്ലാവരെയും പരിചയപ്പെടാൻ ഇപ്പൊ സമയമില്ല, ഓഫീസ് ടൈമായി. സമയകൃത്യത എനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. ഓഫീസിൽ ഇനി മുതൽ പഞ്ചിങ് സിസ്റ്റം ഉണ്ടാവും. ഓഫീസ് ക്യാബിനിൽ ഇരുന്നുകൊണ്ട് മാത്രം വിവരങ്ങൾ അറിയുന്ന പ്രവണതയോട് എനിക്ക് എതിർപ്പാണ്. സോ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വർക്ക് സൈറ്റിലോട്ട് പോകണം. മാഡത്തിന് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് എല്ലാ സപ്പോർട്ടും ഉണ്ടാവും. പുതിയ സ്റ്റാഫാണല്ലേ? അയ്യോ, അതെങ്ങനെ മനസ്സിലായി? അതിനൊക്കെയുള്ള സെൻസ് എനിക്കുണ്ട്. മാഡം വരൂ. ഓക്കേ. പുറമേള ചന്ത മാത്രമല്ല, ജി എം നല്ല തലച്ചോറുള്ള കൂട്ടത്തിലാണെന്ന് തോന്നുന്നു. യാമിനി മാഡം ജി എമ്മിന്റെ കസേരയിലോട്ട് ഇരുന്നാട്ടെ. ആദിത്യഹൃദയ മന്ത്രം ചൊല്ലിയിട്ടിരുന്നാൽ എല്ലാം ശരിയായിക്കോളും. സൂര്യനാണല്ലോ പ്രപഞ്ചത്തിന്റെ നാഥൻ. ഇനി ഈ സ്ഥാപനത്തിന്റെ നാഥൻ ശക്തൻ തമ്പുരാനാണ്. ക്ഷത്രിയ രക്തമുള്ള ഒരാള് ഞങ്ങൾക്കരിയിലേക്ക് വരുമെന്ന് ഒരു ജ്യോത്സൻ ഒരിക്കൽ പറഞ്ഞിരുന്നു. മരണത്തിലേക്ക് പോയ എന്നെ തിരിച്ചു കൊണ്ടുവന്നത് അമ്മയാണ്. അതുകൊണ്ട് അമ്മയ്ക്ക് ചതി പറ്റാൻ പാടില്ല. വെട്ടിപ്പ് നടത്തുന്നവരുണ്ടെങ്കിൽ അവരെ വേരോടെ പഴുതെറിയണം. പിന്നെ ഞാൻ സൂചിപ്പിച്ചിരുന്നല്ലോ, രാജ്യം നഷ്ടപ്പെട്ട ഒരു രാജകുമാരനാണ് ഞാൻ. ഇതിൻ്റെ അജ്ഞാതവാസമാണ്. ഈ സമയത്ത് പല വേഷത്തിലും നിറഞ്ഞാടേണ്ടി വരും എനിക്ക്. അതിൻ്റെ അവസാനം സ്വത്തുമോഹികളെയൊക്കെ അടിച്ചു ഓടിച്ചിട്ട് രാജ്യം തിരിച്ചു പിടിക്കണ്ടേ? സമ്പത്തിനോട് എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞല്ലോ കാവേരി. എങ്കിലും അതല്ലല്ലോ ശക്തി ഏട്ടാ. അർഹതയില്ലാത്തവന് ഒന്നും വിട്ടുകൊടുക്കരുത്. അത് മാത്രമല്ലല്ലോ, സ്വത്ത് കിട്ടാൻ വേണ്ടി കൊല്ലാതെ കൊന്നില്ലേ? സ്വന്തം കുടുംബത്തെ ഇല്ലാതാക്കിയില്ലേ? അതൊക്കെ മറക്കാൻ പറ്റുമോ? നിയമപരമായി തന്നെ ഇതിനെയൊക്കെ നേരിടണം ശക്തി ഏട്ടാ. വാളെടുക്കേണ്ടി വന്നാൽ എടുക്കണം.
ഡി ജി പി മുതൽ ഇങ്ങോട്ടുള്ളവരുമായി അമ്മയ്ക്ക് നല്ല ബന്ധമുണ്ട്. ശാന്തി തീരത്തേക്ക് ചില ഉന്നത പോലീസ് ഓഫീസേഴ്സ് ഒക്കെ വരാറുണ്ട്. അവരോട് വിവരം പറഞ്ഞാൽ നിഷ്പ്രയാസം എല്ലാം സോൾവ് ചെയ്തു തരും. സ്വത്തിന് വേണ്ടി എന്ത് വൃത്തികേടും കാണിക്കുന്നവരൊക്കെ അഴിയെണ്ണും ശക്തിയേട്ടാ. എല്ലാവരും ബന്ധുക്കളാണ്, അടുത്ത ബന്ധുക്കൾ. അവരെയൊക്കെ ജയിലിലാക്കിയിട്ട് എനിക്ക് ഒരു സ്വത്തും അനുഭവിക്കണ്ട. ശക്തിയേട്ടനെ പോലെയാണോ അവര് ചിന്തിക്കുന്നത്? എനിക്കിപ്പോ സ്നേഹിക്കാൻ ആൾക്കാരുണ്ട്. സ്നേഹം കൊടുത്ത ഇരട്ടിയായിട്ട് തിരിച്ചു തരുന്നവർ. അവർക്കൊപ്പം അവരിൽ ഒരാളായി കഴിഞ്ഞാൽ മതി എനിക്ക്. ഇനി അങ്ങോട്ട് ഞാൻ ഈ കൺസ്ട്രക്ഷൻ കമ്പനിയിലെ ക്രമക്കേടുകളൊക്കെ കണ്ടെത്തിയിരിക്കും. ബെസ്റ്റ് ഓഫ് ലക്ക്. എല്ലാ സപ്പോർട്ടും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. എന്നെ തിരിച്ചറിഞ്ഞിട്ടില്ല ആരും. Guys, come here. ഇവിടെ പ്രശ്നങ്ങളുണ്ടെന്നറിയാം. അത് കണ്ടുപിടിക്കാനാണ് പുതിയ ജി എം ചാർജ് എടുത്തിരിക്കുന്നത്. ആളൊരു ലേഡിയാണെങ്കിലും ബുദ്ധിയുടെ കാര്യത്തിൽ എല്ലാവർക്കും മുന്നിലാണ്. അതറിഞ്ഞിട്ട് തന്നെയാണ് യാമിനി മാഡത്തെ ഇവിടെ നിയമിച്ചത്. ഇനി ആരും പരസ്പരം കുറ്റപ്പെടുത്തണ്ട. ആർക്ക് വീഴ്ച പറ്റിയാലും അത് മാഡം കണ്ടെത്തിക്കോളും. ഇനി ചിലരൊക്കെ ഇവിടെ തെറിക്കും. മാഡത്തിന് വേണ്ടി സപ്പോർട്ട് എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. യാമിനി മാഡം എടുക്കുന്ന തീരുമാനങ്ങൾ അന്തിമമായിരിക്കും. അതിൽ പിന്നെ ചോദ്യം ചെയ്യാൻ പാടില്ല. ഇതുപോലൊരാളിന്റെ ആവശ്യം ഇവിടെ ഉണ്ടായിരുന്നു മാഡം. ഗാന്ധാരിയമ്മയും മോളും വല്ലപ്പോഴും കൂടിയല്ലേ ഇവിടെ വരുന്നത്. എന്ന് മാത്രമല്ല, നിങ്ങളൊക്കെ പല കാര്യങ്ങളിലും എൻഗേജ്ഡ് ആണ്. അപ്പോൾ സ്ഥിരമായിട്ട് കമ്പനിയിൽ ഒരാൾ വേണം. എങ്കിലേ കാര്യങ്ങളൊക്കെ ഒന്ന് ചൂട് പിടിക്കൂ. കമ്പനിക്ക് നല്ല നഷ്ടം വരുന്നുണ്ട്. ഏത് വഴിയാണ് ഇത് സംഭവിക്കുന്നതെന്ന് അറിഞ്ഞേ മതിയാവും. ഇനി പരസ്പരം തർക്കമൊന്നും വേണ്ട. ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് മാഡത്തോട് പറയണം. ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, മാഡത്തിന്റെ തീരുമാനങ്ങൾ അന്തിമമായിരിക്കും. ഒന്നും അറിയേ, പറഞ്ഞതൊക്കെ കേട്ടല്ലോ. നേരെ ചൊവ്വേ പോയാ കൊള്ളാം. ഞാൻ നേർവഴിക്ക് എന്നാ പോകുന്നത്. സാർ എന്നെ പ്രതിയാക്കാൻ നോക്കണ്ട. ഓ, ഇപ്പൊ ആരാ യഥാർത്ഥ പ്രതി എന്നൊക്കെ അറിയും. അറിഞ്ഞോട്ടെ, ഏതായാലും ഞാനായിരിക്കില്ല. സാറിന് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ മാഡത്തിനോട് പോയി പറഞ്ഞോ. ഡോ, ആദ്യത്തെ ഒരു 10-20 എപ്പിസോഡ് കാശ് ഇറങ്ങുന്ന നോക്കണ്ട. എങ്കിലും ഒരു പിടി വേണം. ആ വട്ടന്റെ കാര്യം അറിയാമല്ലോ, എങ്ങനെ പൈസ ചെലവാക്കാവുന്ന റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ് അവൻ. അതെ അതെ. ആ വേഗം എടുത്തു വെക്കാം. നമസ്കാരം. ആ ഉണ്ണി, നമ്മുടെ നായിക എത്തി. പ്രൊഡ്യൂസറുടെ വയറ്റത്തടിക്കാത്ത നായിക, എന്നെ നിരാശനാക്കാത്ത നായിക. കേട്ടോ ദുർഗെ, സാധാരണ പുതുമുഖ നായികമാർക്ക് എത്ര പറഞ്ഞു കൊടുത്താലും ശരിയാവില്ല. ഇവിടെ നയനമോള് ആദ്യ ദിവസം തന്നെ പരിചയ സമ്പത്തുള്ള നടിമാരെ പോലെയല്ലേ ആക്ട് ചെയ്തത്. റെമൂണറേഷന്റെ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട, എല്ലാം പക്കയാ. ഷൂട്ടിംഗ് കഴിഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ തുക അങ്ങോട്ട് വെച്ചു തരും. ഈ പണി എടുത്തിട്ട് പ്രാവിക്കൊണ്ടു പോകുന്നത് എനിക്കിഷ്ടമല്ല. എന്നും ഇങ്ങനെ പിടിക്കണമെന്നില്ല കാല്. അതൊരു ശീലമായി പോയി മോൾ. ഓ, അത് ശരി.
അല്ല, പിന്നെ ഈ കൂടെ വരുന്നതിന് എനിക്കൂടെ എന്തെങ്കിലും കുഞ്ഞിനും കൊണ്ടൊക്കെ വരുന്നത് ഭയങ്കര കഷ്ടപ്പാടാ. ഇവളൊന്നും ഉറങ്ങുമ്പോഴാ ഞാനൊന്ന് നടുവ് നിവർത്തുന്നത്. കൂടെ വരുന്നവർക്ക് കാശ് കൊടുക്കാനൊന്നുമില്ല. എന്താ നീ ആണോടാ തീരുമാനിക്കുന്നേ? അല്ല സാറേ, പാഴ് ചെലവ്. ആ അതൊക്കെ ഞാൻ നോക്കിക്കോളാം. അതെ, ഞങ്ങള് പ്രൊഡ്യൂസർമാരെക്കാളും തലയെടുപ്പാ ചില കൺട്രോളർമാർക്ക്. അവരുടെ കഴിവ് കൊണ്ടാ ഇതൊക്കെ മുന്നോട്ട് പോകുന്നതെന്നാ വിചാരം. വലിയ മുടകളാ. ആ പിന്നെ ദുർഗയ്ക്ക് ദിവസം ഒരു 500 രൂപ കൊടുത്തേക്കണം. സന്തോഷമായല്ലോ. ആ പിന്നെ സമയത്തെത്തണം. ഇന്നത്തെ സമയത്ത് തന്നെ നാളെയും വരണം. അത് പിന്നെ പറയേണ്ട കാര്യമില്ല. മോള് നല്ലോണം തകർക്കണം കേട്ടോ. തകർക്കാം തകർക്കാം. സർ, ഞാനൊന്ന് ഡ്രസ് ചേഞ്ച് ചെയ്തിട്ട് വരാം. ഓ പിന്നെ വാമേ. ശരി, ഓക്കെ. വെച്ചിട്ടുണ്ട്. നിനക്ക് ഫീൽ ചെയ്തോടാ. ഫീൽ ചെയ്തെങ്കിൽ പണി കളഞ്ഞിട്ട് പോടാ. പോല്ല്. കോപ്പിലെ കുറെ കൺട്രോളർമാര്. ഞാൻ മുക്കി തരാടാ, കാശ് എന്തേലല്ലേ. എത്തിയില്ലല്ലോ. അവക്ക് അഭിനയിക്കാൻ പറ്റാതിരുന്നാ മതിയായിരുന്നു. ഓ, തൊലിക്കട്ടികളോട് പറയാൻ പറ്റൂല. അറിയാലോ, സ്കൂളിൽ വെച്ച് ഒരുപാട് സമ്മാനം വാങ്ങിയിട്ടുള്ളതാ അഭിനയത്തിനെ. അവളുടെ ജീവിതം മുഴുവൻ ഒരു അഭിനയമാണല്ലോ. അല്ല, സാർ ഇറങ്ങുന്നില്ലേ? ഒരു ഏറ്റുമുട്ടലും എനിക്ക് താല്പര്യമില്ല. നാളെ രാവിലെ വരാം. ഓക്കെ, ആയിക്കോട്ടെ. ശരി അമ്മ, നാളെ മോളെ ഒന്നിങ്ങ് വന്നേ. എന്താ ഇങ്ങോട്ട് വാടി? അമ്മയുടെ വരും. വാട കണ്ണ. എനിക്കുള്ളത് ഇങ്ങ് താടി. അവിടെ 500 കിട്ടിയല്ലോ വെറുതെ. എന്നാലും കിട്ടിയതിന്റെ 10% എങ്കിലും താടി. ഓ, അതൊക്കെ നമുക്ക് ആലോചിക്ക. ഇങ്ങനെ ആർത്തി കാണിക്കല്ലേ. പറഞ്ഞേക്ക. ഡാഡി ബ്രോ, ഞാൻ പോയിട്ട് വരട്ടെ. ബൈ ബൈ. പറഞ്ഞു ബേബി. അമ്മമ്മടെ കുഞ്ഞി പോയിട്ട് വരാം. ശരി, ടാടാ. വാ വാ വാ. ആ അപ്പ. നാളത്തെ നായിക നമ്മുടെ മോള് തന്നെ. ഈ ഓട്ടോ ഓടിയിരുന്ന് നിർത്തിയിട്ട് ഒരു വണ്ടി എടുത്തിട്ട് പ്രൊഡക്ഷനിൽ ഓടാം. മോള് തുടയാൻ പോവാ, ഇനി ഞാൻ കൂടെ തുടഞ്ഞോട്ടെ. അവള് മിടിക്കാടാ. എവിടെ ചെന്നാലും പിടിച്ചു നിൽക്കാൻ അവക്കറിയാം. ഈ സീരിയൽ നടക്കുമ്പോ തന്നെ ദേ വേറൊരു സീരിയൽ ബുക്കിംഗ് ആവും. ഓണവാ വരുന്നത്. ഓണത്തിന് മുമ്പ് സീരിയൽ വരും. ടിവിയിൽ അവള് വന്നു കഴിഞ്ഞാ പിന്നെ ഉദ്ഘാടനത്തോട് ഉദ്ഘാടനമായിരിക്കും. കൊട്ടയും കൊണ്ട് പോടി, വാരി എടുക്കാം. ആ ചാകര മനുഷ്യ ചാകര. അതുകൊണ്ട് ഞങ്ങൾ വാരുക തന്നെ ചെയ്യും. ആ ദേ എനിക്ക് കഴിക്കാൻ പ്രൊഡക്ഷൻ ഫുഡുണ്ട്. നിങ്ങൾ കഴിച്ചെങ്കിൽ കേടന്നോ. ഗുഡ് നൈറ്റ്. അയ്യോ, ചിക്കനും മട്ടനും ഒക്കെ ഉണ്ടെന്നാ പറഞ്ഞത്. എന്തൊക്കെ കാണണം. അതെ, ഒരു കാര്യം പറയാൻ മറന്നുപോയി. ചിലപ്പോ അച്ഛനും മകനും എന്നെയും ടി വി കാണാൻ പറ്റിയേക്കും. എനിക്കും ചാരിച്ചരാ ഡയറക്ടർ സാറ് പറഞ്ഞിട്ടുണ്ട്. അതോടെ നീ എന്റെ തലേന്ന് ഒഴിഞ്ഞു പോവല്ലോ. ആ അതും പരിഗണനയിലുണ്ട്. രക്ഷപ്പെട്ടു. ഒഴിഞ്ഞു പോയാ അത്രയും നല്ലത്. മക്കളെ വഴിതെറ്റിക്കാൻ ഇങ്ങനെ ചില അമ്മമാരുണ്ടാകും. എന്തു ചെയ്യാനാ? ഈ ജന്മത്തിൽ ഇതൊക്കെ കണ്ടേ പറ്റൂ, അനുഭവിച്ചേ പറ്റൂ. ഇത്രയൊക്കെ വൈകുവോ? നമുക്കൊന്നും അറിയില്ലല്ലോ വിശ്വട്ട. അച്ഛന്റെ ഈ കാത്തിരിപ്പ് കാണുമ്പോ വിഷമം തോന്നുക. അവൾക്ക് ഇതൊക്കെ ഒരു രസമാ, അത് മനസ്സിലാക്കണം. അതുകൊണ്ടല്ല മോളെ, ഇത്രയും സമയം അവിടെ നിന്ന അത് കുഞ്ഞിന്റെ ആരോഗ്യത്തെ ബാധിക്കില്ലേ? അതേപ്പറ്റി ബോധമില്ലാത്തവളായി പോയി, പിന്നെ എന്ത് ചെയ്യാനാ?
അച്ഛന് സമാധാനായല്ലോ. ശരി, രാവിലെ കാണാം. നാളെ കാണാം സാർ. ഫസ്റ്റ് ടേക്ക് തന്നെ എല്ലാം ഓക്കെ ആയി. ഞാൻ പേരെടുക്കുന്ന എല്ലാവരുടെയും അഭിപ്രായം പിന്നെ പറഞ്ഞ തുകയും തന്നു. കൂട്ടത്തിൽ അമ്മയ്ക്കൊരു 750 രൂപയും കൊടുത്തു. ഈ സീരിയൽ തുടങ്ങിക്കഴിഞ്ഞ പിന്നെ മലയാളത്തിൽ നമ്പർ വൺ നായിക ഞാനാ. അതൊക്കെ നല്ല കാര്യം തന്നെയാ. അങ്ങനെ ഉയരങ്ങളിലേക്ക് പോകുമ്പോ സ്വന്തം കുഞ്ഞിനെയും കുടുംബത്തെയും മറക്കരുത്. അതെ, എന്റെ മനസ്സ് നല്ലതാ. അതുകൊണ്ടാ നിനച്ചിരിക്കാതെ നേരത്തെ ഇതൊക്കെ വന്നു ചേർന്നത്. അവിടെ കൊണ്ടുപോയി കുഞ്ഞിനെ എന്തിനാ കഷ്ടപ്പെടുത്തുന്നേ? എന്റെ കുഞ്ഞല്ലയോ, അതിച്ചിരി കഷ്ടപ്പെട്ടോട്ടെ. ഭയങ്കര ക്ഷീണമുണ്ട്. പ്രൊഡക്ഷൻ ഫുഡൊക്കെ ഉണ്ട് എങ്കിലും ഒരു ഗ്ലാസ് പാല് കുടിച്ചു കളയും. സ്കിൻ ടോണൊക്കെ നോക്കണ്ടേ, കൈയൊക്കെ കറുത്തു. അതെ, കുഞ്ഞിനെ പെട്ടെന്ന് തൊട്ടിൽ കൊണ്ട് കിടത്തണേ. അർഹതയില്ലാത്തതിനൊക്കെ ഇതുപോലെ പലതും കിട്ടും. പിന്നെ അവൾ ഇതല്ല, ഇതിനപ്പുറവും പറയും. കുഞ്ഞിനെ എടുക്കാൻ വന്നാണോ? എപ്പോഴും ഇങ്ങനെ തൊട്ടിൽ കിടത്തിയാ പോരല്ലോ. എന്താ വാവേ? ഒരു മിനിറ്റ്. ഇതാണ് എന്റെ മെനു, പിടിച്ചോ. ഇനി ഈ വിധത്തിൽ വേണം എനിക്ക് ഭക്ഷണം തരാൻ. 8 AM 5 ഈന്തപ്പഴം, 3 ബദാം, 4 എഗ് വൈറ്റ്, 1 ഗ്ലാസ് ഗ്രീൻ ടീ. കറക്റ്റാ, വേറെ ഉണ്ടല്ലോ സമയങ്ങൾ. 11 AM കുങ്കുമപ്പൂ ചേർത്ത പാൽ 1 ഗ്ലാസ്. 12 PM ആപ്പിൾ ജ്യൂസ് 1 ഗ്ലാസ്. 1 PM 2 ചപ്പാത്തി, 1 മെക്സിക്കൻ സലാഡ്. 2 PM ഫ്രഷ് കാരറ്റ് ജ്യൂസ്. 3 PM വാൾനട്ട് 4, വെള്ളം ചേർക്കാത്ത പാല് 1 ഗ്ലാസ്. 8 PM വിശക്കുകയാണെങ്കിൽ 3 സ്ലൈസ് വീറ്റ് ബ്രെഡ്. അത് ചപ്പാത്തി ആണെങ്കിൽ കുഴപ്പമില്ല, വിശക്കുന്നുണ്ടെങ്കിൽ മതി. ഇത് നീ നിന്റെ കയ്യിൽ തന്നെ വെച്ചു. എന്നിട്ട് ഒരു ജോലിക്കാരിയെ വരുത്തി അവളോട് പറ. അവൾ ചിലപ്പോ കേൾക്കുമായിരിക്കും. ഇത് നീ നിന്റെ കയ്യിൽ തന്നെ വെച്ചു. എന്നിട്ട് ഒരു ജോലിക്കാരിയെ വരുത്തി അവളോട് പറ. അവൾ ചിലപ്പോ കേൾക്കുമായിരിക്കും. ഇവിടെ ഒരുത്തി ഉണ്ടല്ലോ, വീട്ടുകാരെക്കാളും സാമർഥ്യമുള്ള ഒരുത്തി. അവളെ പറഞ്ഞുവിടും, പകരം വേറെടുത്തേ ഞാൻ വെക്കാം. അങ്ങനെ ശാന്തേച്ചിയെ പറഞ്ഞുവിടാനൊന്നും പറ്റത്തില്ല. എന്റെ ഗ്ലാമർ എനിക്ക് നിലനിർത്തിയേ പറ്റൂ. അതിനെനിക്ക് നല്ല ഭക്ഷണം കിട്ടണം, വിറ്റാമിൻസ് അധികം ഉള്ളിൽ ചെല്ലണം. കയ്യില് കാശുണ്ടല്ലോ, ആരെങ്കിലും വിട്ട് വാങ്ങിപ്പിക്കും. അല്ല, അപ്പൊ നിങ്ങളൊന്നും ഉണ്ടാക്കി തരില്ലേ? തൽക്കാലം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാ കുഞ്ഞിനെ എടുക്കണ്ട. ഒരു സീരിയലിൽ അഭിനയിച്ചപ്പോഴത്തേക്കും മോളുടെ അമ്മയുടെ തലക്കനം കണ്ടോ? എന്തിനാ? മോളുടെ അമ്മയ്ക്ക് എന്താ വട്ടാണോ? ഒരമ്മയും മോളും പച്ചക്കറി കഴിച്ച് മടുത്ത്. ഇവിടെ നല്ല നാടൻ വാറ്റ് കിട്ടുന്ന സ്ഥലമുണ്ട്, പച്ചുള്ളതെന്ന് പറഞ്ഞ് മേടിച്ചു വയ്ക്കാം. എന്നിട്ട് രാത്രി ആകുമ്പോൾ ദാ ഇതുപോലെ കുടിക്കാം. എടോ, ഓവർ ആവണ്ട. എന്തായാലും പെൺവേഷത്തിൽ നീ കസറിയുടെ മോനെ. ദേ, ഈ ചിക്കനാണ് സത്യം. എന്റെ ശത്രുവിന് പോലും സംശയം തോന്നിയില്ല. പ്രേമം തോന്നും, ആരെങ്കിലൊക്കെ നിന്നെ പ്രേമിക്കാനുള്ള സാധ്യതയുണ്ട്. അത്രയ്ക്കും ഭംഗിയാ നിന്നെ പെൺവേഷത്തിൽ കാണാൻ. യാമിനി മാഡം. കാമിനി എന്നായിരുന്നു കുറച്ചുകൂടി നല്ലത്. എടോ, ഈ കാവേരിയായിട്ട് ഒരു ഹോട്ടൽ മുറിയിലേക്ക് പോയാലും
ആരെങ്കിലും എന്നെ സംശയിക്കോളൂ. ആര് സംശയിക്കാൻ, പെൺവേഷത്തിൽ നീ കാവേരിയേക്കാളും സുന്ദരി പെണ്ണാ. അതൊരു നല്ല സൈനാണ്. ഞാൻ അവസരങ്ങൾ മുതലാക്കും. അല്ലെങ്കിലും പെങ്കുഞ്ഞ, ഇപ്പോഴേ ഒരു കരുതലൊക്കെ വേണം. ഭർത്താവും വീട്ടുകാരും എപ്പോഴാ തള്ളിക്കളയാന്ന് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ എനിക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിന് ആരുടെയും മുഖം നോക്കാറില്ല. നിന്റെ അടുത്ത ജന്മമുണ്ടല്ലോ, അത് നിന്റെ പെറ്റ തള്ളക്കോല് തയ്ക്കൂല.